സിറോ മലബാർ സഭാ ഭൂമിയിടപാടുകളിൽ ക്രമക്കേട് ആരോപിച്ചുള്ള കേസുകൾ റദ്ദാക്കണമെന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ ഹർജിയിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറയാൻ പോവുകയാണ്. പള്ളികളുടെ ഭൂമി വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ല എന്ന ഹൈക്കോടതി വിധിയിലെ പരാമർശങ്ങൾക്കെതിരെ ബത്തേരി, താമരശ്ശേരി, അതിരൂപതകൾ നൽകിയ ഹർജികളിലും വിധിയുണ്ടാകും. ധനേഷ് രവീന്ദ്രനുണ്ട്. ധനേഷ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് സാധ്യതകൾ, എത്രത്തോളം പ്രധാനമാണ് കർദിനാളിനെ സംബന്ധിച്ചിടത്തോളം ഈ വിധി? ശാലിനി, കർദിനാൾ ജോർജ് മാർ ആലഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് 10:30-ക്കാണ് ഇത് സംബന്ധിച്ചുള്ള വിധി സുപ്രീംകോടതിയിൽ നിന്നുണ്ടാകുന്നത്. ഈ കാക്കനാട്ടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കേസ്, നിലവിൽ കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിലുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും തനിക്കെതിരെയുള്ള കേസുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ആദ്യം ഹൈക്കോടതിയിലാണ് കർദിനാൾ എത്തുന്നത്. എന്നാൽ ഹൈക്കോടതി ഇതിനൊരു അനുകൂലമായ വിധി നൽകിയിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇതിനെതിരായ അപ്പീലുമായി സുപ്രീംകോടതിയിൽ എത്തുന്നത്. ഏതായാലും സംസ്ഥാനമടക്കം കർദിനാളിന് അനുകൂല നിലപാടാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലം സമർപ്പിക്കുമ്പോൾ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് കർദിനാളിനെതിരായ കേസുകൾ റദ്ദാക്കപ്പെടുമോ, അതല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വിചാരണ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കോടതി ആവശ്യപ്പെടുമോ എന്നുള്ള കാര്യമാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതേസമയം ഈ ഹൈക്കോടതി വിധിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ ബിഷപ്പുമാർക്ക് അതിരൂപതകളുടെ അടക്കം ഭൂമി വിൽക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അധികാരമില്ല എന്നുള്ള ഒരു പാരാഗ്രാഫ് കൂടി ഈ വിധിയിലുണ്ടായിരുന്നു, ഈ ഹൈക്കോടതിയുടെ വിധിയിലുണ്ടായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത് വിവിധ അതിരൂപതകളും സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഇതിലും ഇന്ന് വിധി ഉണ്ടാകും. ഏതായാലും ഏറ്റവും പ്രധാനം മാർ ജോർജ് ആലഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഈ കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിലടക്കമുള്ള നടപടിക്രമങ്ങളിൽ ഇനി അദ്ദേഹത്തിന് ഈ വിചാരണ നേരിടേണ്ടി വരുമോ, അതല്ലെങ്കിൽ ആ കേസ് റദ്ദാക്കപ്പെടുമോ തുടങ്ങിയ കാര്യങ്ങളടക്കം ഇന്ന് ഒരു വിധി ഉണ്ടാകും. ആ വ്യക്തത ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകും. ശാലിനി.